പ്രകൃതിയെയും വന്യമൃഗങ്ങളെയും ഒരു കൂട്ടായ്മയോടെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജില്ലയിലെ ലൈസൻസ് ഉള്ള വൈൽഡ് ലൈഫ് റെസ്ക്യൂവർ, സ്നേക് റെസ്ക്യൂവർ എന്നിവരുടെ കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയത്. ജില്ലയിലെ പല മേഖലകളിലുമുള്ള റെസ്ക്യൂവർമാരായ 37 പേരാണ് കൂട്ടായ്മയിലുള്ളത്. പാമ്പുകളെയും വന്യജീവികളെയും ഉത്തരവാദിത്തമില്ലാതെ കൈകാര്യം ചെയ്യുന്നതിനിടെ പലർക്കും അപകടം നടന്ന സാഹചര്യത്തിലാണ് വന്യജീവി വകുപ്പ് ലൈസൻസ് വേണമെന്ന നിയമം കൊണ്ടുവന്നത്. ഇവരുടെ ട്രെയിനിംഗ് ലഭിച്ചവരാണ് കൂട്ടായ്മയിൽ അംഗമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സംരക്ഷിക്കേണ്ട ജീവികളെ എത്രയും പെട്ടെന്ന് കൂട്ടായ്മയുടെ സഹായത്തോടെ രക്ഷപ്പെടുത്തി അവരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നാണ് ഇവരുടെ വിലയിരുത്തൽ. ലൈസൻസ് ഉള്ളവർ മാത്രമേ പാമ്പിനെ സംരക്ഷിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള നിയമം കൊണ്ടുവന്നിട്ടുണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്. ഇപ്പൊ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ട്രെയിനിങ് തന്ന് കണ്ണൂർ ജില്ലയിലെ 37 പേർക്ക് ലൈസൻസ് നൽകിയിട്ടുണ്ട്. പാമ്പിനെ സംരക്ഷിക്കാനുള്ള ലൈസൻസാണ്. സോ ഞങ്ങളുടെ മെയിൻ ആയിട്ടുള്ള കണ്ണൂർ ജില്ലയിലുള്ളത് ഒരു കൂട്ടായ്മ, ഒരു കോർഡിനേഷൻ ഉണ്ടായിരുന്നില്ല. സോ ആദ്യമായിട്ട് ഈ ഗ്രൂപ്പ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്ത് തന്നെ സ്നേക് റെസ്ക്യൂവേഴ്സും ആൻഡ് വൈൽഡ് ലൈഫ് റെസ്ക്യൂവേഴ്സിനെയും യോജിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ണൂരിൽ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യാൻ ബേസിക്കലി റെസ്ക്യൂസ് കോർഡിനേറ്റ് ചെയ്യുന്ന മുന്നേ ഒക്കെ ടൗണിലുള്ള ഒരു റെസ്ക്യൂറാണ് മട്ടന്നൂർ ഭാഗത്തൊക്കെ പോയിട്ട് റെസ്ക്യൂ ചെയ്തുകൊണ്ടുണ്ടായിരുന്നത്. ഇപ്പം നമുക്ക് ലൊക്കേഷൻസ് അറിയാം, ഈ 37 പേര് എവിടെയാണെന്നറിയാം. അപ്പോൾ ഒരാൾക്ക് വന്ന് കോള് കോർഡിനേറ്റ് ചെയ്ത് എത്രയും പെട്ടെന്ന് റെസ്ക്യൂ കോർഡിനേറ്റ് ചെയ്ത് അതുമാതിരി തന്നെ പാമ്പിനെ രക്ഷിച്ച് അതിനെ അതിൻ്റെതാകുന്ന ആവാസ വ്യവസ്ഥയിലേക്ക് മടക്കി വിടുന്ന എത്രയും പെട്ടെന്ന് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള ബോധവൽക്കരണം ജനങ്ങൾക്ക് നൽകുക, മനുഷ്യരുടെ ക്രൂരകൃത്യങ്ങളിൽ നിന്നും മൃഗങ്ങളെ സംരക്ഷിക്കുക എന്നതും ഈ കൂട്ടായ്മയുടെ ലക്ഷ്യമാണ്. വിജയ് നീലകണ്ഠൻ, റിയാസ് മാങ്ങാട്, മനോജ് മാധവൻ, ബിജിലേഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കൂട്ടായ്മ രൂപീകരിച്ചത്.